Hello friends, welcome back to my channel. Appan yan in the nala kidkachi njandu roast in the respect and tava nitilla. Appan nala nadan njandana ta number porin and kitty njandana. Patheson ala fresh item and uncle kutota. Apo onirenda nathini jeven ilianu than dernolo, baki within jeven and tuck and in yandu namka kittilum, korsu valipola njandana ta. Nala valia kalo kerno. Pinathinta kaloka kitty loaned the umka the kate and ulpernota kaloke. The pole, Njandan and Nakan in the fair lila, Njanta cut it into the Lajivan Pona Vadinata. A padaka no kit and a number of the cutta the matiata. Apo Namkaduna, nan naked cutta. Upon number Nanakuna Kutatil, Namaka, Urinanda, Penanta kitin dernata. Apo Kalan barim, eerie light orange color right landil. Within a Kalan barim, a lingil ponin or caparim, apo metal and adela kangin in the ladarilat upon the comment. Apo Adikitin dapa penyandil and trang in dava. Upon Namlada clean chay the cutta the vetchitinde. In Namkuru chatti chur the tindata. Penna chuda epanyana the lake, a teaspoon pairing jiragam. Ada the valley jiragat on the portichet candata. Upon Namla masala, garam masala, madigan kutin the letter. Apo pairing jirat to put it chur the tinder. In the lake in all savol and tangatta the tiller, other chair to order the tip. Or a teaspoon of punga chair to order the namkuna mix the ka. And the namkudana. Moody vetchet on the way which it got up. Upon moody vetchet in yellow pattern on the wadi kit in Namuka. Upon Namkaduna, moody vetchet to baby cap. Upon the channel, add the carnival in Dangilla, subscribe, yam market the subscribe and the kutatilla, bell icon click the two all the options than a good cut and the videos in yan, idumbaninka, the notification of Papa Kitolota. Upon the Savala Korchaka, white ticket in written Namuka, a moody which way which he and yellow pattern on the Vadikit. Apo in any the lake chair canada, well tuli patchamalaki inji chathachatanata. Apo moonum got a chathachadane, up a paste to boil like kelim corpunilla, chathachatun matra. In the Namka the lake, I was at the caribe pilling good at it on the white tierka. Upon number ingenium will to lead in patchamalag in the capatchaman marinde, Niniani the lake and the Velia Takali cutta the Turkan and data. Nina la polon the mixe the decam, session uncle no moody chivica. A palpasamethin session moody the arnakep and number Takalaka vadi kitty tinder not any tindata. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം അപ്പോൾ ഞാൻ ഇവിടെ 1 ടീസ്പൂൺ മുളക് പൊടി അതുപോലെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ ചിക്കൻ മസാല പൗഡർ ആണ് ട്ടോ അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റിന് വേണ്ടിട്ടാണ് അങ്ങനെ ചെയ്തത് അപ്പോൾ അത് ചേർക്കാൻ താൽപര്യമില്ലാന്നുണ്ടെങ്കിൽ ഗരം മസാല ചേർത്താൽ മതി ട്ടോ പിന്നെ അതിനു ശേഷം 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും അതുപോലെ 1 കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂട ചേർത്ത് കൊടുക്കുന്നുണ്ട് പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട് അപ്പോൾ നമ്മൾ സവാള വഴറ്റുമ്പോൾ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിരുന്നു അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് ചേർത്ത് കൊടുക്കുക ട്ടോ എന്നിട്ട് നമ്മുടെ പൊടികളുടെ ഒക്കെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി എടുക്കാം ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം ട്ടോ അപ്പോൾ വലിയ ഞണ്ടായതിൻ്റെ പേരിൽ ഞാൻ കുറച്ചധികം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ട്ടോ അപ്പോൾ അതൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് വേറെ ഒരു കാര്യം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട് ട്ടോ അപ്പോൾ ഒന്ന് തിളച്ചോട്ടെ അപ്പോൾ നമ്മുടെ മസാല ഒന്ന് തിളച്ചു വന്നിട്ടുണ്ട് ട്ടോ ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം അങ്ങനെ ഒരുപാട് കട്ടിയുള്ള പാലും അല്ല എന്നാൽ ഒരുപാട് ലൂസായിട്ടുള്ള പാലും അല്ല ട്ടോ അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആണ് ട്ടോ ഇനി ഞാൻ റോസ്റ്റ് ചെയ്യുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ മറക്കരുത് ട്ടോ അപ്പോൾ നമ്മുടെ മസാല ഏറെക്കുറെ ഇവിടെ റെഡി ആയിട്ടുണ്ട് ഇനി നമുക്ക് ഇതിലേക്ക് ഞണ്ട് ഇട്ട് കൊടുക്കാം ട്ടോ ചിലരും ഞണ്ട് വറ്റിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നത് കാണാറുണ്ട് അപ്പോൾ ഞാൻ ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ വറ്റിക്കാറില്ല ഈ കാണുന്ന രീതിയിലാണ് കേട്ടോ ചെയ്തു കൊടുക്കാറ് അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് നമുക്ക് ആ മസാലയിൽ ഞണ്ടിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങിക്കഴിയുമ്പം ഒരു പ്രത്യേക ടേസ്റ്റാണ് കിട്ടുക കേട്ടോ അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് മൂടി വെച്ചിട്ട് കത്തിക്കാം കേട്ടോ അപ്പോൾ നല്ലപോലെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ
ഇനി നമുക്ക് മൂടി ഒന്ന് മാറ്റിയതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഞണ്ടിന്ന് കുറേ വെള്ളം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, അത് ഇറക്കുറക്കം ഒന്ന് വറ്റി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് നേരം കൂടെ ഒന്ന് മൂടി വയ്ക്കുക കേട്ടോ. അപ്പം മൂടി തുറന്ന് നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ ചാറൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞണ്ടൊക്കെ അത്യാവശ്യം വേവായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് ഗ്രേവി വേണം ഞണ്ടിൽ, അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ഗ്രേവിയിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഗ്രേവി ഒരുപാട് ആവശ്യമില്ലാത്തവർക്ക് ഒന്നും കൂടെ വറ്റിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഞണ്ടൊക്കെ ഇപ്പോൾ വെന്തിട്ടുണ്ട്, എല്ലാം പാകമാണ് കേട്ടോ, ഉപ്പും ഒക്കെ പാകമാണ് നമുക്ക്. ഇനി ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന് മേലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ മല്ലിയില ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ഒരു സ്മെല്ലും ഉണ്ടാവും. ഇനി നമുക്കൊന്ന് മൂടി വയ്ക്കാം. അപ്പോൾ ഇരുന്ന് ചാറ് കുറിയിക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.